ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ഏകദിന പരമ്പര അവസാനിച്ചു. ആദ്യ ഏകദിന മത്സരം ഇന്ത്യ വിജയിച്ചപ്പോൾ രണ്ടാം ഏകദിന മത്സരം വെസ്റ്റ് ഇൻഡീസ് വിജയിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന മത്സരം ഇന്ത്യ വളരെ മികച്ച വിജയം സ്വന്തമാക്കി. 200 റൺസിൻ്റെ വിജയമാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. ഇന്നലത്തെ മൂന്നാം ഏകദിന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആകട്ടെ 50 ഓവറിലൊന്നും 351 റൺസിന് 5 വിക്കറ്റാണ് ഇന്ത്യൻ ടീമിന് നഷ്ടമായത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് ആകട്ടെ 35 ഓവറിൽ 151 റൺസിന് എല്ലാവരും പുറത്താകുകയായിരുന്നു. എന്നാൽ ഇതിലെടുത്തു പറയേണ്ട കാര്യം മലയാളി താരം സഞ്ജു സാംസന് വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള മൂന്നാം ഏകദിന മത്സരത്തിലും താരത്തിന് അവസരം കിട്ടി. താരം വളരെ മികച്ച പ്രകടനം മൂന്നാം ഏകദിന മത്സരത്തിൽ പുറത്തെടുത്തു. 41 പന്തിൽ നിന്നും 51 റൺസാണ് സഞ്ജു എടുത്തത്. 2 ഫോറും 4 സിക്സുമാണ് സഞ്ജുവിൻ്റെ ബാറ്റിങ്ങിൽ നിന്നും ഇന്നലെ വന്നിട്ടുള്ളത്. വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള രണ്ടാം ഏകദിന മത്സരത്തിൽ സഞ്ജു സാംസന് അവസരം കിട്ടിയിരുന്നു. എന്നാൽ താരത്തിന് 50 റൺസ് എടുക്കാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഇന്നലെ സഞ്ജുവിന് പിന്നാലെ ഇന്ത്യക്ക് വേണ്ടി ബാറ്റിങ്ങിൽ ഇഷാൻ കിഷൻ, ശുഭ്മൻ ഗിൽ, അതുപോലെ ഹാർദിക് പാണ്ഡ്യ താരങ്ങളും വളരെ മികച്ച പ്രകടനം നടത്തി. ഇഷാൻ കിഷൻ 77 റൺസിന് പുറത്തായപ്പോൾ ഗില്ലാവട്ടെ 85 റൺസിനാണ് പുറത്തായത്. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ആവട്ടെ 70 റൺസ് എടുത്തു. ഇന്ത്യക്ക് വേണ്ടി മൂന്നാം ഏകദിന മത്സരത്തിൽ മുകേഷ് കുമാർ 3 വിക്കറ്റും ഷർദുൽ താക്കൂർ 4 വിക്കറ്റും ജയ്ദേവ് ഉണത്കട് 1 വിക്കറ്റ്, കുൽദീപ് യാദവ് 2 വിക്കറ്റ് സ്വന്തമാക്കി. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള മൂന്നാം ഏകദിന മത്സരത്തിലെ മാൻ ഓഫ് ദ മാച്ച് ശുഭ്മൻ ഗില്ലാണ് സ്വന്തമാക്കിയത്. എന്നാൽ ഈയൊരു പരമ്പരയിലെ മികച്ച താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇഷാൻ കിഷനെയാണ്. താരം 3 ഏകദിന മത്സരങ്ങളിലും വളരെ മികച്ച പ്രകടനം നടത്തിയിരുന്നു. ഇതോടെ ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയും ഏകദിന പരമ്പരയും അവസാനിച്ചു. ഇനി 5 T20 മത്സരങ്ങളാണ് ഉള്ളത്.